ഫ്രണ്ട്സ്, ഹല്ലാജ് വ്ലോഗിൻ്റെ ഏറ്റവും പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഒരു മാസം മുന്നേ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മുടെ സബ്സ്ക്രൈബേഴ്സായിട്ടുള്ള കുറച്ച് ഫ്രണ്ട്സിന് ഒരു 14 ബേഡ് നമ്മൾ കൊടുക്കും എന്നുള്ളത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പ്രാവിനെ വളർത്താൻ ആഗ്രഹിക്കുന്ന കുട്ടികൾ അല്ലെങ്കിൽ പുതുമുഖങ്ങളായിട്ടുള്ള ആളുകൾക്ക് നമ്മൾ കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു കൺക്ലൂഷൻ വീഡിയോ ആണ് നമ്മളിപ്പോൾ ഇന്ന് കൊടുക്കുന്നത്. നമ്മളാദ്യം അതിന് ഡേറ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അത് ഒരുപാട് പേർക്ക് ഒരു ബുദ്ധിമുട്ടായി. അവർ മെസ്സേജ് അയച്ചവരെല്ലാവരും റിപ്പീറ്റേഷൻ ഫോളോ അപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. എന്താണ് അതിൻ്റെ റിസൾട്ട്, നമുക്ക് ഞങ്ങളിതുവരെ അറിഞ്ഞില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ റിസൾട്ട് പറയാൻ വൈകാൻ കാരണം എന്ന് പറഞ്ഞാൽ, നമ്മൾ റിസൾട്ട് പറയുകയും അതിനോടൊപ്പം തന്നെ നമ്മൾ ബേഡ്സിനെ ഒരുമിച്ച് കൊറിയറായിട്ട് എല്ലാവർക്കും അയച്ചു കൊടുക്കാം, അതെല്ലാം കൂടി ഒരൊറ്റ വീഡിയോയിൽ ഉൾപ്പെടുത്താമെന്ന് അതിയായ ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ഉദ്ദേശം വെച്ചിട്ടാണ് നമ്മളത് ഇത്രയും വെയിറ്റ് ചെയ്യിപ്പിച്ചത്. പക്ഷേ അതിനിടയ്ക്ക് തന്നെ നമുക്ക് ഒരുപാട് ബേഡുകൾ മിസ്സായി. അതായത് മിസ്സാവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ഇവിടെയുള്ള എൻ്റെ ബ്രീഡിംഗ് പെയറായിട്ടുള്ള കുറച്ച് ബേഡുകളിൽ നിന്നുള്ള ചിക്സ് കൊടുക്കാമെന്നാണ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കുറച്ച് ചിക്സ് ഇതേപോലെ എഗ്ഗിൽ നിന്ന് വിരിയാതെ ലാസ്റ്റ് ഡേ ഒക്കെ പുറത്തു വരാൻ പറ്റാതെ, അത് ഈ ക്ലൈമറ്റിൻ്റെ പ്രശ്നമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു, ഒരുപാട് ബേഡ്സ് നമുക്ക് നഷ്ടപ്പെട്ടു. അപ്പോൾ ഇപ്പോൾ അതിന് ഞാൻ ഒരു പുതിയ വീഡിയോ ഇടുന്നുണ്ട്. അങ്ങനെയുള്ള സമയത്ത് നമ്മൾ എന്താണ് ചെയ്യേണ്ടതെന്നുള്ളതിനെ കുറിച്ചിട്ട് ഒരു വീഡിയോ ഇടുന്നുണ്ട്. അതായത് എഗ്ഗിൽ നിന്ന് കുഞ്ഞിനെ എങ്ങനെ അങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ നമുക്ക് രക്ഷിച്ചെടുക്കാം. അതായത് ഇപ്പോൾ നമ്മളൊരു സിസേറിയനൊക്കെ ചെയ്യുന്നത് പോലെ നോർമൽ ഡെലിവറി അല്ലാത്ത സമയത്ത് കോംപ്ലിക്കേഷൻ ആകുമ്പോൾ നമ്മൾ എങ്ങനെ സിസേറിയൻ ചെയ്യുന്നു എന്നുള്ളത് പോലെയൊക്കെയുള്ള ചെറിയ ഒരു മിനിയേച്ചർ രൂപം നമുക്ക് ആ എഗ്ഗിൽ നിന്ന് ആ കുഞ്ഞിനെ എങ്ങനെ രക്ഷപ്പെടുത്തിയെടുക്കാം എന്നുള്ളതൊക്കെ നമുക്കൊരു 2-3 എഗ്ഗ് ഇതുപോലെ ഒരു എഗ്ഗ് എൻ്റെ നിന്ന് അത് അബദ്ധം കൊണ്ട് ചെയ്ത് തെറ്റിപ്പോയിട്ട് ഒരു ചിക്ക് ചത്തുപോയി. അതേപോലെ തന്നെ നമുക്ക് 2 ചിക്സിനെ രക്ഷപ്പെടുത്തിയെടുക്കാൻ കഴിഞ്ഞു. അപ്പോൾ ആ ഒരു ചെറിയൊരു എക്സ്പീരിയൻസ് കൊണ്ട് നമുക്ക് അതിനെക്കുറിച്ചിട്ടൊരു വീഡിയോ ഞാൻ ഭാവിയിൽ ഇടുന്നുണ്ട്. അടുത്തൊരു വീഡിയോ അല്ല, അടുത്തതിൻ്റെ അടുത്തൊരു വീഡിയോ അതായിരിക്കും. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ ഇതിൻ്റെ നമ്മളുടെ വീഡിയോൻ്റെ കണ്ടൻറ്റ് അത് ഞാൻ ഇൻസ്റ്റഗ്രാമിലാണ് പോസ്റ്റ് ചെയ്യുന്നത്, ഫേസ്ബുക്കിലും ഉണ്ടായിരിക്കും. അതിൻ്റെ ലിങ്ക് ഞാൻ താഴെയിടാം. ഇതിൽ നമുക്ക് അതിന് പറയാനുള്ള അലൗഡ് അല്ല. കാരണം എന്ന് പറഞ്ഞാൽ നമ്മളെ ചാനലിന് തന്നെ അത് ബാധിക്കുമെന്നുള്ളത് കൊണ്ടാണ് നമ്മളത് ചെയ്യാത്തത്. ഇതുപോലുള്ള വീഡിയോകൾ വീണ്ടും നമ്മുടെ ചാനലിൽ വരുന്നതായിരിക്കും. അതായത് നമ്മളൊരു മൈൽ സ്റ്റോൺ കഴിയുമ്പോൾ, അതായത് ഒരു 15,000 സബ്സ്ക്രൈബേഴ്സ് അല്ലെങ്കിൽ 25,000 സബ്സ്ക്രൈബേഴ്സ് അങ്ങനെയൊക്കെ നമുക്ക് വന്നുകൊണ്ടിരിക്കുമ്പോൾ, 25,000 സബ്സ്ക്രൈബേഴ്സ് നമ്മൾ ഫിനിഷ് ചെയ്യുന്ന സമയത്ത് 25 പേർ ബേസിക്കായിട്ടുള്ള കുറച്ച് ബ്രീഡ്സ് നമ്മൾ കൊടുക്കുന്നതാണ്. ഫാൻഡേല്, മൊദീന, ബർപ്പൻ, മുഗി, അതേപോലുള്ള ബേഡ്സ്, സാറ്റിനെറ്റ്, അതേപോലുള്ള ബേഡ്സൊക്കെ നമ്മൾക്ക് കഴിയുന്നത്, നമ്മളാൽ കഴിയുന്നത് ആ സമയത്ത്. ഇപ്പോൾ ഞാൻ 2,500 സബ്സ്ക്രൈബർ എന്ന ഒരു സിറ്റുവേഷനിലാണ് ഞാൻ നിൽക്കുന്നത്. ഈ സമയത്താണ് നമ്മൾ പറയുന്നത്, ഇതിനുവേണ്ടി നമുക്ക് ഏറ്റവും നമ്മളെ സപ്പോർട്ട് ചെയ്ത എല്ലാ ഫ്രണ്ട്സിനും ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഹൃദയം തൊട്ട് തന്നെ നന്ദി പറയുന്നു. 3,500 അവേഴ്സായിട്ട് ഇപ്പോൾ കവർ ചെയ്ത് നിൽക്കുകയാണ്. നമ്മളുടെ വീഡിയോന് 11,000 വ്യൂസ് കിട്ടിയിട്ടുണ്ട്. താങ്ക് യു വെരി മച്ച്. പിന്നെ നമ്മളൊരു എന്താ പറയുക, ഒരു വീഡിയോസ് എടുക്കുന്ന സമയത്ത് നമ്മളൊരു ഉദ്ദേശം ഉണ്ടായിരുന്നു, ഒരു മാസം എന്നുള്ളത് ഉണ്ടായിരുന്നില്ല, കുറച്ച് ദിവസം വെയിറ്റ് ചെയ്തിട്ട് എങ്ങനെയാണ് ഇതിൻ്റെ റെസ്പോൺസ് എന്ന് നമുക്ക് കണ്ടതിൻ്റെ ശേഷം ഇടാമെന്നുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു മാസം തികഞ്ഞു നിൽക്കുന്ന ഈ സമയത്ത് വളരെ സന്തോഷമുണ്ട്. എല്ലാവരും സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും താങ്ക് യു. പിന്നെ നമ്മൾ ഈ ഒരു പരിപാടികൾ ഇതേപോലെ തന്നെ ഫോളോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും വ്യത്യസ്തമായ കണ്ടൻറ്റുകൾ, വളരെ വളരെ വ്യത്യസ്തമായ കണ്ടൻറ്റുകളാണ് വരാൻ പോകുന്നത്. നിങ്ങൾക്ക് പഠിക്കാനുള്ളത്, നിങ്ങൾക്ക് ഒരു കച്ചവടക്കാരൻ എന്നതിലുപരി ഒരു ബ്രീഡർ എന്നത് ലെവലിലേക്ക് നമുക്ക് വളരാൻ വേണ്ടി എന്തൊക്കെ നമ്മൾ ചെയ്യണം എന്നുള്ള കാര്യങ്ങളാണ് നമ്മൾക്ക് ഈ ചാനലിലൂടെ ഭാവിയിൽ വരുന്ന വീഡിയോകളിൽ നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതിൽ നമ്മുടെ ചാനൽ എപ്പോഴും ശ്രദ്ധിക്കുക. നമുക്ക് പുതിയ പുതിയ വീഡിയോസ് വരുന്ന, എന്തായാലും നിങ്ങൾക്ക് എത്ര മിനിറ്റ് നിങ്ങൾ കാണുന്നുണ്ടോ അത് വെറുതെയായിരിക്കും. അല്ലാതെ വെറും ജസ്റ്റ് ഒരു ലോഫ്റ്റ് കാണിക്കുക, അതിനുള്ളിലുള്ള കാര്യങ്ങൾ കാണിക്കുക എന്ന് മാത്രമല്ല, നിങ്ങൾക്ക് എന്തെങ്കിലും പഠിക്കാൻ, ഒരു ബ്രീഡർ എന്ന നിലയിലേക്ക് നിങ്ങൾക്ക് ഉയരാൻ വേണ്ടിയിട്ട് എന്തൊക്കെ നമ്മൾ ചെയ്യണം എന്നുള്ള കുറേ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ പറയാൻ, നിങ്ങൾക്ക് പറഞ്ഞ് ഷെയർ ചെയ്യാനും ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ വളരെ വ്യത്യസ്തമായിട്ടുള്ള വീഡിയോകൾക്കായി നിങ്ങൾ കാത്തിരിക്കുക. എന്തായാലും
നിങ്ങൾ എൻ്റെ ഫേസ്ബുക്ക് ചാനലിലും സോറി ഫേസ്ബുക്ക് പേജിലും ഇൻസ്റ്റാഗ്രാമിലും ഇന്ന് തന്നെ വീഡിയോ ഇടുന്നതാണ് എൻ്റെ കയ്യിൽ ഇരിക്കുന്നുണ്ട്. എന്തായാലും എല്ലാവർക്കും താങ്ക് യു വെരി മച്ച്. ബൈ.